ഹലോ എവ്രി വൺ വെൽക്കം ബാക്ക്. അപ്പോൾ ഇതൊരു ഡേ ഔട്ട് വ്ളോഗ് പ്ലസ് ഹാഫ് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ്. എനിക്കൊരു ഫ്രെയിമും അതുപോലെ തന്നെ 2 കൊറിയർ അയക്കാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അക്ഷയയിലൊക്കെ ഒന്ന് പോകാനുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ക്ലിപ്പിങ്സും വീഡിയോസും ഒന്നും എടുത്തില്ല. പിന്നെ വേറൊരു കാര്യം ഇതിലൂടെ പറയാനുണ്ടെന്ന് വെച്ചാൽ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഡ്രീം കേക്ക് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള 5-in-1 ടോർട്ട കേക്ക് ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ അത് ഇന്ന് ഞാൻ ട്രൈ ചെയ്തു. അതെനിക്ക് തന്നിട്ടുള്ളത് കേക്ക് ആൻഡ് ബേക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. എൻ്റെ ഫ്രണ്ടാണ് ആൾ. ഇവിടെ നിയർ ബൈ പ്ലേസ് ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ തൊടുപുഴയിൽ തന്നെയാണ് ആളുടെ പ്ലേസ്. അടിപൊളി ടേസ്റ്റായിരുന്നു. പ്രത്യേകം എടുത്ത് പറയാനില്ല. ചോക്ലേറ്റ് ലവേഴ്സ് ആണെങ്കിലും അല്ലാത്തവരാണെങ്കിലും മസ്റ്റ് ട്രൈ ആയിട്ടൊന്ന് ഈ ഒരു കേക്ക് ട്രൈ ചെയ്യണം. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ഈ ഒരു കേക്കിൻ്റെ ടേസ്റ്റ്. ആളുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും അതുപോലെ തന്നെ കോൺടാക്ട് ഡീറ്റെയിൽസും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ്. ആൾക്ക് ഈ കേക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ എനിക്ക് ഒരു 3 ഫ്രെയിമിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഒരു A3 സൈസ് ഫ്രെയിം, അതുപോലെ തന്നെ ഒരു A4 സൈസ് ബേബി ഫ്രെയിം, പിന്നെ കുറച്ച് പോളറോയിഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് ഗിഫ്റ്റ് പേപ്പറിട്ട റാപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി. പിന്നെ അതുപോലെ തന്നെ ഒരു കൊറിയർ അൺബോക്സ് ചെയ്യാനുണ്ടായിരുന്നു. ഈ ഒരു ക്ലിപ്പ് ഞാൻ കുറേ നാൾ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി കിടക്കുന്നതുകൊണ്ട് അതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു കൊറിയർ വന്നിട്ടുള്ളത് ഇത് 2 ഡ്രസ് മെറ്റീരിയൽസ് ആണ്. എനിക്ക് വന്നിട്ടുള്ളത് ഫാബിക് ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. ഇതൊരെണ്ണം ആനിമൽ പ്രിൻ്റ് ഡിസൈൻ ഉള്ളതും അതുപോലെ തന്നെ ഒരെണ്ണം ചെക്ക് ഡിസൈനുള്ള ക്രേപ്പ് ആൻഡ് റയോൺ മെറ്റീരിയൽസ് ആണ്. രണ്ടും നല്ല അടിപൊളി മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൻ്റെ പിക്ക് ഞാനിവിടെ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇവരുടെ പേജിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇവർക്ക് ഇതുപോലെ സ്റ്റിച്ചബിൾ ആയിട്ടുള്ളതും നോൺ സ്റ്റിച്ചബിൾ ആയിട്ടുള്ളതും പക്ക റെഡിമെയ്ഡ് ആയിട്ടുള്ളതും പല ടൈപ്പ് ഡ്രസ്സ് ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഇവരുടെ പേജിൽ നിങ്ങൾ എന്തായാലും കയറി ചെക്കൗട്ട് ചെയ്യുക. എല്ലാ ടൈപ്പ് ഡ്രസ്സ് മെറ്റീരിയൽസും ഹിജാബും അതുപോലെ തന്നെ എല്ലാം ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എന്തായാലും ഇവരുടെ പേജ് കയറി ചെക്കൗട്ട് ചെയ്യുക. ഇത് ഞാൻ ഈദിൻ്റെ സമയത്ത് വാങ്ങിച്ചതായിരുന്നു. എനിക്ക് ആ സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ സമയത്ത് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ നേരത്തെ കാണിച്ച ഡ്രീം കേക്കിൻ്റെ പേജിൻ്റെ ലിങ്കും കേക്ക് ആൻഡ് ബേക്ക് എന്നിട്ടുള്ള പേജിൻ്റെ ലിങ്കും ഇവരുടെ പേജായ ഫാബിക് ഡിസൈൻസ് എന്നുള്ള പേജിൻ്റെ ലിങ്കും താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും എന്തായാലും കയറി ചെക്കൗട്ട് ചെയ്യുക. ആവശ്യമുള്ളവർ വാങ്ങുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.